നമ്മുടെയൊക്കെ സന്തോഷത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത് വേദനയും നിരാശയുമാണ്. വേദന തിന്നതിനേക്കാൾ നല്ലത് മരിച്ചു കിട്ടുന്നതാണ് എന്ന് പറയുന്നവരും ഒരുപാടുണ്ട്. എന്നാൽ മരണമോ വേദനയോ ഒന്നുമല്ല, അതിനെക്കുറിച്ചുള്ള ഭയമാണ് ഏറ്റവും വലിയ അസഹനീയമായ കാര്യം എന്നുള്ളതാണ് വാസ്തവം. ക്യാൻസർ, HIV തുടങ്ങിയ മാരക രോഗങ്ങൾ നിമിത്തം മരണാസന്നരായി കിടക്കുന്ന രോഗികൾക്ക് അവരുടെ വേദന കുറച്ച് സന്തോഷകരമായ ജീവിതകാലം പ്രദാനം ചെയ്ത് സാന്ത്വനിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സ്ഥാപനമുണ്ട്, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി. സ്റ്റെതസ്കോപ്പിൻ്റെ ഈ എപ്പിസോഡ് നിങ്ങളെ കൊണ്ടുപോകുന്നത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്കാണ്. നമസ്കാരം സാർ. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിൻ്റെ ഡയറക്ടർ ഡോക്ടർ സുരേഷ് കുമാർ കെ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട് സ്റ്റെതസ്കോപ്പിൽ. അദ്ദേഹം നമ്മളോട് പാലിയേറ്റീവ് കെയറിനെ കുറിച്ചും IPMനെ കുറിച്ചും സംസാരിക്കും. 1993 അല്ലേ സാർ അദ്ദേഹം ഇത് തുടങ്ങിയിരിക്കുന്നത്? എന്താണ് പാലിയേറ്റീവ് കെയർ? എന്താണ് ഈ പെയിൻ ക്ലിനിക്കുകളിലും ഈ പറയുന്ന പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിനിലൊക്കെ ചെയ്യുന്നത് എന്ന് നമുക്ക് പറയാമോ? പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഗതിയിൽ മാറ രോഗികളുടെയും കിടപ്പിലായ രോഗികളുടെയും പരിചരണമാണ്. ഇത് പലപ്പോഴും നമ്മൾ സാമ്പ്രദായിക വൈദ്യശാസ്ത്രത്തിൽ ഇനിയിപ്പം ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വരുന്ന രോഗികളാണ്. ഇത് പല തരത്തിലുള്ള ഡയഗ്നോസ് ഇതിൽ വരാറുണ്ട്. ക്യാൻസർ, ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത ക്യാൻസർ, അതുപോലെ പ്രായാധിക്യം കൊണ്ട് കിടപ്പിലായിട്ടുള്ള ആൾക്കാർ, പിന്നെ മറ്റ് സാംക്രമിക അല്ലാത്ത രോഗങ്ങൾ, ജീവിതശൈലീ രോഗങ്ങളിലെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുള്ള ആൾക്കാർ, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, ഇതിലൊക്കെ ചില ഒരു സ്റ്റേജ് എത്തുമ്പോൾ ചികിത്സ കൊണ്ട് രോഗം ഭേദപ്പെടില്ല എന്ന് മാത്രമല്ല രോഗം കൂടുതൽ മൂർച്ഛിച്ച് വരുന്ന ഒരു അവസ്ഥ വരും. എനിക്ക് തോന്നുന്നത് ആളുകൾക്ക് എപ്പോഴും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഇത് ക്യാൻസർ രോഗികൾ മാത്രമല്ല. അതൊരു ചരിത്രപരമായിട്ട് പാലിയേറ്റീവ് കെയർ ആദ്യം തുടങ്ങിയപ്പോൾ 60 വർഷം മുമ്പ് പാലിയേറ്റീവ് കെയർ, ഇന്നത്തെ ആധുനിക രീതിയിലുള്ള പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങൾ തുടങ്ങിയപ്പോൾ അവരാദ്യം ശ്രദ്ധ വെച്ചിരുന്നത് ക്യാൻസർ രോഗികളാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ ചികിത്സിച്ച് മാറാത്ത ക്യാൻസറാണ് പാലിയേറ്റീവ് കെയറിലെ എൻ്റെ പ്രധാന രോഗികൾ പ്രധാനമായിട്ടും എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട് ആൾക്കാർക്ക്. ക്യാൻസർ രോഗികൾ 20% വരുന്നുള്ളൂ, ചെറിയൊരു ശതമാനം എയ്ഡ്സ് രോഗികളുണ്ട്, വളരെ ചെറിയൊരു ശതമാനം. പിന്നെ നമുക്ക് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പാലിയേറ്റീവ് പരിചരണ രംഗത്ത് വലിയൊരു ഒരു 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 വേറൊരു ഗ്രൂപ്പുള്ളത് നട്ടലിന് ക്ഷതം സംഭവിച്ചിട്ട് കിടന്നിട്ടുള്ള കിടപ്പിലായിട്ടുള്ള രോഗികളാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പാലിയേറ്റീവ് കെയറിൽ ഇവർ ഒരു നല്ല ഗ്രൂപ്പായിട്ട് വന്നിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പം നമ്മൾ നടത്തുന്ന പാലിയേറ്റീവ് കെയർ നേരിട്ട് ഗവൺമെൻറ് നടത്തുന്നതാണോ അല്ല നമ്മൾ ഒരു സെപ്പറേറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനുള്ള രീതിയിൽ? ഇപ്പോൾ അന്തർദേശീയ തരത്തിൽ കേരള മോഡൽ എന്നുള്ള രീതിയിൽ പാലിയേറ്റീവ് കെയർ വളരെ ഇപ്പോൾ കേരളത്തിലെ രീതികൾ, അതായത് സ്ഥാപനങ്ങളെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിദേശത്തുള്ള നേരത്തെ ഡെവലപ്പ് ചെയ്തിരുന്ന സംവിധാനത്തിന് പകരം പ്രൈമറി ഹെൽത്ത് കെയർ ലെവലിൽ പബ്ലിക് ഹെൽത്ത് അപ്രോച്ച് നമ്മൾ പറയും, ആ രീതിയിൽ പാലിയേറ്റീവ് കെയർ വികസിച്ച് വരുന്ന ഒരുപക്ഷെ ഒരേ ഒരു മേഖല കേരളമാണ്. അപ്പോൾ ആ നിലക്ക് തന്നെ കേരളത്തിന് ഒരുപാട് അന്തർദേശീയ തലത്തിൽ ശ്രദ്ധ കിട്ടിയിട്ടുണ്ട്. പഞ്ചായത്ത് തലത്തിൽ ഒരുപാട് സംവിധാനങ്ങൾ അല്ലെങ്കിൽ വികസിച്ച് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നേരത്തെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന കമ്മ്യൂണിറ്റി ബേസ് ചെയ്തിട്ടുള്ള വളണ്ടിയർമാരും സർക്കാർ ഏതര സംഘടനകളും കൂടിയുള്ള സംവിധാനങ്ങളും കൂടി ഇതിൻ്റെ കൂടെ ചേർന്ന് വികസിച്ച് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും, സമൂഹത്തിൽ എല്ലാവർക്കും ഇടപെടേണ്ടതും എല്ലാവരും ഇടപെട്ടാൽ ഒരു വ്യത്യാസം ഉണ്ടാക്കാവുന്നതായിട്ടുള്ളൊരു മേഖലയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുറേ കൂടി സാമൂഹ്യവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു മെഡിക്കൽ പ്രാക്ടീസാണ് കേരളത്തിലെ പാലിയേറ്റീവ് കെയറിൽ നടക്കുന്നത്. അതുതന്നെയാണ് കേരളത്തിലെ പാലിയേറ്റീവ് പരിചരണത്തിൻ്റെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് കേരളം ഒരുപാട് മുമ്പോട്ട് പോകാനുണ്ടായിട്ടുള്ള ഒരു കാരണം. കേരളത്തിൽ ഇതുപോലുള്ള IP സമ്പ്രദായം, ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സിക്കുന്ന സംവിധാനങ്ങളുള്ള സ്ഥാപനങ്ങൾ വേറെ എത്ര? പ്രാഥമിക തലത്തിൽ നമ്മൾ ഹോം കെയർ ആണ്, അതായത് വീട്. കാരണം ഇത്തരം രോഗികളിൽ നല്ലൊരു ശതമാനത്തിന് സഞ്ചാരത്തിന് ബുദ്ധിമുട്ടുള്ളത് കിടപ്പിലായിരിക്കും, അല്ലെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാവും. അപ്പോൾ ഒരു നല്ലൊരു സംവിധാനം ദൂരെ ഒരു ടൗണിൽ ഉണ്ടായതുകൊണ്ട് മാത്രം രോഗിക്ക് കാര്യമില്ല. അപ്പോൾ വീട്ടിൽ അവർക്ക് പരിചരണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് കമ്മ്യൂണിറ്റി നേഴ്സുമാർ, നമ്മൾ തന്നെ പരിശീലിപ്പിച്ചിട്ടുള്ള കമ്മ്യൂണിറ്റി നേഴ്സുമാരുടെ നേതൃത്വത്തിലാണ് അത് നടക്കുന്നത്. അതിന് തൊട്ട് മുകളിലായിട്ട് ഔട്ട് പേഷ്യൻ ക്ലിനിക്കുകളും ഇൻ പേഷ്യൻ സംവിധാനങ്ങളും ഉണ്ട്. ഇത് സർക്കാർ ഏതര സംഘടന നടത്തുന്ന 100 ഔട്ട് പേഷ്യൻ ക്ലിനിക്കുകളുണ്ട്. സർക്കാർ സംവിധാനത്തിൻ്റെ കീഴിൽ 130 പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ താലൂക്ക് ആസ്പത്രികളും ജില്ലാ ആസ്പത്രികളിലും ഒക്കെ ആയിട്ട് ഔട്ട് പേഷ്യൻ ക്ലിനിക്കുകളുണ്ട്. ജില്ലാ ആസ്പത്രികളിലും ജനറൽ ആസ്പത്രികളിലും ആയിട്ട് ഇപ്പോൾ ഇൻ പേഷ്യൻ ഫെസിലിറ്റികൾ
വികസിച്ച് വരുന്നുണ്ട്. അതിന് പുറമേ കേരളത്തിൽ നാല് ഇവിടെ കോഴിക്കോട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിൻ, തൃശ്ശൂരിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് കെയർ, തിരുവനന്തപുരത്ത് പാലിയം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനം, അതുപോലെ മൂവാറ്റുപുഴയിലുള്ള ഒരു സ്ഥാപനം, ഇത്രയും പ്രദേശങ്ങളിൽ ഇൻപേഷ്യൻ സൗകര്യങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. ഇന്ത്യയിൽ 24 മണിക്കൂർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഹോം കെയർ യൂണിറ്റുള്ള ഒരേ ഒരു സ്ഥലം കോഴിക്കോടാണ്. അതായത് രജിസ്റ്റർ ചെയ്ത രോഗി രാത്രിയോ പകലോ അല്ല, എപ്പോൾ വിളിച്ചാലും 20 മിനിറ്റിനുള്ളിൽ ഒരു ഹോം കെയർ ഉള്ളവൻ്റെ വീട്ടിലെത്തും. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, കോഴിക്കോട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള രോഗികളിൽ 85% വീട്ടിൽ തന്നെ മരിക്കാൻ, ഞങ്ങളുടെ സ്റ്റാറ്റസിസ് എടുത്ത് നോക്കുമ്പോൾ വീട്ടിൽ മരണം സാധ്യമായിട്ടുണ്ട്. രോഗം ബാധിച്ചവരും വേദന അനുഭവിക്കുന്നവരുമായ സമൂഹത്തിലെ ഏറ്റവും ദുർബലമായ വിഭാഗത്തെ പരിചരിക്കുക എന്നത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഗവൺമെൻറ്റിൻ്റെയും പൊതുജനങ്ങളുടെയും കൂട്ടുത്തരവാദിത്തമാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഹോം കെയർ സിസ്റ്റത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. രണ്ടായിരത്തി 2003 അല്ലേ ഈ ഐ പി തുടങ്ങുന്നത്? അതെ, നമ്മൾ ഇവിടെ ഇൻപേഷ്യൻ യൂണിറ്റ് ഔപചാരികമായിട്ട് തുടങ്ങുന്നത് 2003. എന്തൊക്കെ രോഗികളെ നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്ത്? നമ്മളിവിടെ സാധാരണഗതിയിൽ 3 തരം അഡ്മിഷനാണ് നമുക്കിവിടെ ഉണ്ടാകുന്നത്. ഒന്ന്, നമ്മൾ വീട്ടിൽ ചെന്ന് കാണുമ്പോൾ ഒരു ഡിഫിക്കൾട്ട് ആയിട്ടുള്ള ഒരു സിംപ്റ്റം, ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നില്ല, അഡ്മിഷൻ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു 4-5 ദിവസം പ്രശ്നം പരിഹരിച്ച് തിരിച്ചു പോകും. പിന്നെ നമ്മൾ റെസ്പൈറ്റ് കെയർ എന്ന് പറയും, അത് കുറേ കാലം ദീർഘകാലമായിട്ട് വീട്ടിൽ കിടക്കുന്ന രോഗിയാണ്, ബന്ധുക്കൾ നോക്കിക്കൊണ്ടിരിക്കുന്നു, അവർക്കൊരു ഒരു ബ്രേക്ക് കൊടുക്കാൻ വേണ്ടി, രോഗിക്കൊരു അറ്റ്മോസ്ഫിയർ മാറാൻ വേണ്ടി കൊണ്ടുവരും നമ്മൾ. അത് 2 ആഴ്ചത്തെ അഡ്മിഷൻ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതാനും മാസം കഴിഞ്ഞ് രോഗി 2-ാമത് വരും. പിന്നെ ഈ പറയുന്ന ഡൈയിങ് പേഷ്യൻസ്, വീട്ടിൽ മരണം ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ഇമോഷണൽ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ, ഈ 3 തരത്തിലുള്ള അഡ്മിഷനാണ്. ഇപ്പം നമ്മൾ ഇന്ന് ഇപ്പം സംസാരിക്കാൻ പോകുന്ന ഷമീർ റെസ്പൈറ്ററായിട്ട്. ഷമീറിൻ്റെ വീട് എവിടെയായിരുന്നു? വീട് മുക്കം ചേന്നമംഗലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. എന്താണ്, എന്ത് ആരോഗ്യ പ്രശ്നമാണ് ഷമീറിന് ആദ്യം സംഭവിച്ചതെന്ന് പറയാമോ? ഞാൻ മരത്തിൽ നിന്ന് വീണതായിരുന്നു, മരത്തിൽ നിന്ന് വീണ് നട്ടലിന് ക്ഷതം സംഭവിച്ചതാണ്. അപ്പം തീരെ കിടപ്പിലായിരുന്നു, അരക്ക് താഴെ തളർന്നു പോയി. അതെ അതെ, ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തിരുന്നു. ഫസ്റ്റ് മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു, പിന്നെ കുറച്ച് ഒരു മാസത്തോളം വലിയൊരു ഹോസ്പിറ്റലിൽ കിടന്നു. ആ സമയത്ത് കുറേയൊക്കെ ചേഞ്ച് ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും കാലിപ്പർ ഉപയോഗിച്ച് നടക്കാനൊക്കെ ഉള്ള പ്രയാസം കൊണ്ട് പിന്നെ തീരെ കിടപ്പിലായി. പിന്നെ ബെഡ് സോറ് വലിയൊരു ബെഡ് സോറായിരുന്നു സംഭവിച്ചിരുന്നു. പിൻവശത്ത് കിടന്നു വന്ന് വന്നതായിരുന്നു. 10 വർഷമായിട്ട് ഷമീർ വന്നും പോയും കൊണ്ടിരിക്കുന്നുണ്ട്, റിഹാബിലിറ്റേഷൻ പ്രോഗ്രാമിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ റിഹാബിലിറ്റേഷൻ ആണ് ഇപ്പൊ ഷമീറിന് കൊടുക്കുന്നത്? ഫുട് പ്രിന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള റിഹാബിലിറ്റേഷൻ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ അതിൽ കുടനിർമ്മാണം, മാല കമ്മൽ നിർമ്മാണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ ഇവിടുത്തെ ആദ്യത്തെ ബാച്ച് തന്നെ ഷമീർ അങ്ങനെ ചെയ്യുന്നുണ്ടോ വല്ലതും? ഇവിടെ ഇപ്പോ ഇവിടുന്ന് ചോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചോക്ക്, പിന്നെ കൊട, എല്ലാ സാധനങ്ങളും ഇവിടെ എന്തൊക്കെ പഠിപ്പിച്ചോ അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് ചെറിയൊരു വരുമാനം ഉണ്ടാവും? ആ തീർച്ചയായിട്ടും. ചികിത്സയുടെ ആവശ്യമുള്ള, അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്ക് ആവശ്യമുള്ള വരുമാനം എന്നുണ്ടാക്കാം. ആ വലിയ മോശമില്ലാത്ത ഒരു വരുമാനം. ഒരു ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അത്താനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇപ്പം ഈ കൊറയുടെ സീസൺ ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനിയിപ്പം ഈ ചോക്ക് ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് സ്ഥിരമായിട്ടാക്കിട്ട് അപ്പൊ ഈ പ്രൊഡക്റ്റ് നമ്മൾ എടുത്തിട്ട് നമ്മൾ വിൽക്കണം. അത് ഇവർക്ക് ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് ഇവിടെ കൊണ്ട് പറ്റില്ല. നമ്മൾ ഈ റോ മെറ്റീരിയൽ കുട ആണെങ്കിൽ കുട ഉണ്ടാക്കാനുള്ള സാമഗ്രികൾ ഷമീറിന്റെ വീട്ടിലെത്തിക്കും. അവിടെ നിന്ന് കുട ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട നമ്മൾ വാങ്ങിയിട്ട് കുട നമ്മൾ വിറ്റിട്ട് ആ പൈസ ഷമീറിന് എത്തിച്ചു. അപ്പോൾ അതാണ് ഒരു ഒരു പ്രധാന കാര്യമാണ്. വരുമാന മാർഗം എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഒരു സ്വന്തം ഒരു അഭിമാനം കീപ്പ് ചെയ്യുന്ന ഒരു ഷമീറിനെ സംബന്ധിച്ചോളം വലിയ മോശമില്ലാത്തൊരു വരുമാനമുണ്ട്. പക്ഷേ ഒരു നല്ല മെജോറിറ്റി, ഈവൻ ആ ലെവലിൽ വരുമാനം ഉണ്ടാക്കാത്ത ആൾക്കാർക്ക് പോലും സ്വന്തമായിട്ട് കിടപ്പിലായിട്ടും സ്വന്തമായിട്ട് ജോലി ചെയ്ത് സമ്പാദിക്കുന്നു എന്നുള്ള ഒരു ഫീലിംഗ് ഒരുപാട് അവരുടെ മാനസികമായിട്ട് അവരുടെ ഒരുപാട് ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഈ ഇത് വീൽചെയറിലൊക്കെ വെച്ചിട്ട് അത്യാവശ്യം വൃത്തിയായിട്ട് മൂവ് ചെയ്യുന്നു. വീട്ടിൽ ആരൊക്കെ ഉണ്ട്? വീട്ടിലിപ്പോ ഉമ്മ, ഭാര്യ, അവരിങ്ങോട്ട് വരും. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന സമയത്ത് ആരെയും ആവശ്യം വരാറില്ല, അതുകൊണ്ട് വരുന്നില്ല. ഒറ്റക്ക് ചെയ്യാൻ പറ്റും. വീട്ടിലിടക്ക് പോകുന്നുണ്ടോ? ആ വീട്ടിലേക്ക് പോയിട്ട് വരും, ക്യാമ്പുകളിലേക്ക് കുറച്ച് ദിവസങ്ങൾ ഇവിടെ വരുന്നു, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പിന്നെ വീണ്ടും പോകുന്നു. ഇപ്പോ ഷമീറിന് 32 വയസ്സായി.
ഈ 16 വർഷങ്ങൾ കടന്നുപോയതിൽ ഈ അവസാനത്തെ 10 വർഷങ്ങൾ ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ചികിത്സ കൊണ്ടും പരിചരണം കൊണ്ടും ഷമീറിന് ആത്മവിശ്വാസം വർദ്ധിച്ചു. ഷമീർ ഈ അടുത്ത് വിവാഹിതനായി. അദ്ദേഹം സന്തോഷവാനാണ്, ഈ പറഞ്ഞ പോലെ സ്വയം പര്യാപ്തനാണ്. ഷമീർ ഒരു മാതൃകയാണ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ക്യാൻസറിന് മാത്രമുള്ള ഒരു ചികിത്സാ കേന്ദ്രമല്ല. മറ്റ് അസുഖങ്ങൾ വന്നിട്ടുള്ള ആളുകൾ ഈ പറഞ്ഞ പോലെ ഷമീർ പോലെ എന്നെ പോലെയുള്ള മറ്റ് രോഗികൾക്കൊക്കെ വളരെ വളരെ ഫലപ്രദമായ പാലിയേറ്റീവ് കെയർ ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പരിചരണം സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം. ഇവിടെ ആശുപത്രിയിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ നടക്കുന്ന മറ്റ് രോഗികളുടെ പരിചരണങ്ങളെക്കുറിച്ച് കൂടി നമുക്കൊന്ന് കാണാം. പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗമായി ഇവിടെ IPM നിരവധി രോഗ ശുശ്രൂഷ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഏതൊരാളും അറിഞ്ഞിരിക്കേണ്ടുന്ന ലളിതമായ കാര്യങ്ങളാണത്, പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണത്. അതിലൊന്നാണ് കിടപ്പിലായ രോഗിയുടെ ശുശ്രൂഷ. പ്രധാനമായും വാട്ടർ ബെഡ് അല്ലെങ്കിൽ എയർ ബെഡ് ഉപയോഗിച്ചുള്ള കിടക്ക, അതെങ്ങനെ സെറ്റ് ചെയ്യുന്നു എന്നുള്ളതും രോഗിയെ എങ്ങനെ പരിചരിക്കണം എന്നുള്ളതും. IPM സ്റ്റാഫായിട്ടുള്ള സിസ്റ്റർ ഷൈനി ഇവിടെയുണ്ട്. ഈ വ്യക്തി ഒരു സെർവിക്കൽ മൈലോപ്പതി എന്ന് പറയുന്ന അസുഖം ബാധിച്ച് പൂർണ്ണമായി അരക്ക് താഴെ തളർന്ന് കിടപ്പിലായ ഒരാളാണ്. എന്താണ് വാട്ടർ ബെഡിൻ്റെ പ്രത്യേകത എന്നും അല്ലെങ്കിൽ അത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊന്നും നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് അറിയില്ല. അത് പക്ഷേ എല്ലാവരും വീട്ടിലും ചിലപ്പോൾ ആവശ്യം വന്നേക്കാം, അതൊന്ന് പറഞ്ഞു കൊടുക്കാമോ? കൂടുതലും കിടപ്പിലായ രോഗികൾ കണ്ടുവരുന്ന ഒരു ഇതാണ് കിടന്നിട്ട് മുറിവ് വരുന്ന ഒരു അവസ്ഥ. നമ്മൾ ബെഡ് സോറ് അഥവാ ശയ്യാവരണം എന്ന് പറയുന്ന ഒരു ഇത്. അത് നമ്മൾ സാധാരണ വന്ന് കഴിഞ്ഞിട്ട് അത് പരിചരിക്കുന്നതിലും എളുപ്പം വരാതെ നോക്കുന്നതാണ്. വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചെയ്യാൻ കൂടുതൽ മുറിവ് ഉണങ്ങാൻ പ്രയാസമാണ്. പിന്നെ അത് പരിചരിക്കുന്ന രോഗികളുടെ ബന്ധുക്കൾക്ക് അത് നോക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് പ്രത്യേകിച്ച് പ്രൊഫഷണൽസിൻ്റെ ഒരു സഹായം വേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് ലളിതമായി വീട്ടിലൊന്ന് ശ്രദ്ധിച്ചാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കുളിക്കലെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നത്, ആ രോഗിനെ ചിലപ്പോൾ എടുത്ത് കിടത്താനൊക്കെ വീട്ടിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. അപ്പം ബെഡിൽ വെച്ചുകൊണ്ട് തന്നെയായിരിക്കും നമ്മൾ തുടപ്പിക്കുന്നതും എല്ലാം. ഒരാളാകുമ്പോൾ അത്രേ പറ്റുള്ളൂ, ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച് അങ്ങനെ പറ്റും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ കുളിപ്പിക്കൽ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റ് മാറ്റുന്നൊരു ഇതുണ്ട്. അത് സ്വന്തമായിട്ട് തന്നെ ഇപ്പം ഒരാളോ രണ്ടാളോ ഉള്ള ഒരു വീട്ടിൽ ഷീറ്റ് മാറ്റുന്നതും എങ്ങനെയാണ് ഷീറ്റ് വിരിക്കേണ്ടതെന്നും. ആദ്യം വിരിച്ച ഷീറ്റ് നമ്മൾ ഇങ്ങനെ രോഗിക്കടിയിലേക്ക് ചുരുട്ടി വയ്ക്കുക. ഇതിന് കൂടെ തന്നെ റബ്ബർ ഷീറ്റെല്ലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും ഇതേപോലെ രോഗിയുടെ അടിയിലേക്ക് ചുരുട്ടി വയ്ക്കാം. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് രോഗി കട്ടിലിന് താഴെ വീഴാതിരിക്കുക നല്ല സപ്പോർട്ടാണ്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അത് രോഗി വീഴുകയില്ല, ഒരാളോ രണ്ടാളോ ആണെങ്കിലും കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഷീറ്റ് വിരിക്കുന്ന സമയത്ത് തീരെ ചുളിവുകളോ മടക്കുകളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ആ മടക്കുകൾ വരുമ്പോൾ രോഗിയുടെ അമർന്നിരിക്കുന്ന ഭാഗങ്ങളിൽ ആ മടക്ക് കൃത്യമായിട്ട് പോയി തട്ടിയിട്ട് അത് മുറിവുണ്ടാവാനുള്ള സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം 4 ഭാഗവും ഉള്ളിലേക്ക് ടക്ക് ചെയ്ത് വെച്ചിട്ട് വേണം ഷീറ്റുകൾ വിരിക്കാൻ. ഇത്തരം രോഗികളുടെ തൊലി ഭയങ്കര ഡ്രൈ ആയിരിക്കും, അപ്പം അത് കൂടുതൽ മുറിവുണ്ടാക്കാനുള്ള സാധ്യത കൂട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കുളിയെല്ലാം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ തുടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും സ്മൂത്ത്, ഇപ്പോൾ അവർക്ക് അലർജി ഒന്നുമില്ലാത്ത വാസലിനോ പാരഫിനോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഓയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾ ടാൽക്കം പൗഡർ, സാധാരണ മുഖത്തിടുന്ന പൗഡറൊന്നും യൂസ് ചെയ്യണ്ടെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം അത് പൗഡർ കൂടുതലും സ്കിന്ന് ഡ്രൈ ആക്കുകയാണ് ചെയ്യാറ്. ഇപ്പോൾ നമ്മൾ ലിക്വിഡ് പാരഫിനാണ് ഉപയോഗിക്കുന്നത്, ചെറിയ ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. ഈ ഇതിപ്പോൾ ഇതേപോലെ എല്ലാം പൊന്തി നിൽക്കുന്ന ഈ ഭാഗങ്ങളാണ് കൂടുതലും മുറിവ് വരാനുള്ള സാധ്യത ഉണ്ടാക്കുക. ഇതേപോലെ ഈ ഭാഗങ്ങൾ ഇത്, അപ്പോൾ നമ്മൾ ആ ഭാഗങ്ങളിലെല്ലാം നല്ല വട്ടത്തിൽ ഒരു സ്ഥലത്ത് ഒരു 5 തവണയെങ്കിലും നന്നായിട്ട് മസാജ് ചെയ്യണം.
എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ അധിക രോഗികളുടെയും കൈയെല്ലാം ഇങ്ങനെ ചുരുണ്ട് കിടക്കായിരിക്കും, വിരലെല്ലാം അതെല്ലാം ശരിക്കും മടക്കി നൂർത്തി കൊടുക്കുക, ജോയിൻസ് ഫുള്ള് മടക്കി കൊടുക്കുക, പിന്നെ ഇത് മടക്കുക നൂർത്തുക, ഇതെല്ലാം സ്വയം ഒരു സാധാരണ ഒരു വീട്ടമ്മയ്ക്കും ചെയ്തു കൊടുക്കാവുന്നതാണ്. പിന്നെ കാലിൻ്റെതും അതേപോലെ തന്നെ വിരലെല്ലാം മടക്കുക, തിരിക്കുക, പിന്നെ റൗണ്ടിൽ തിരിച്ചോളി. ഇതെല്ലാം രക്തോട്ടം കൂടാൻ വേണ്ടി കൂടുതൽ സഹായിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കൂടുതലും ഈ കിടപ്പിലായ രോഗികൾക്ക് അല്ലെങ്കിൽ അരയ്ക്ക് താഴെ തളർന്നൊരു രോഗിയാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ വരാവുന്നൊരു ഇതാണ് ഫുട് ഡ്രോപ്പ്. പക്ഷേ കാല് സാധാരണ നമ്മളുടെ കാല് നിൽക്കുന്ന പോലെ അല്ലാതെ വളഞ്ഞു പോകുന്നൊരു ഇത്. അത് തടയാൻ വേണ്ടി നമുക്ക് കട്ടിലിൻ്റെ മേലെ എന്തെങ്കിലും ഒരു പലകയോ അല്ലെങ്കിൽ ഒരു തലയണയോ വെച്ചിട്ട് രോഗീനെ അതിലിങ്ങനെ ചവിട്ടി നിൽക്കുന്ന രീതിയിൽ വെച്ച് കിടത്താം. അങ്ങനെ ആകുമ്പോൾ ഈ കാലിങ്ങനെ ഇങ്ങനെ ഈ വളഞ്ഞു പോകുന്നത് നമുക്ക് തടയാൻ പറ്റും. വാട്ടർ ബെഡിനകത്തുള്ള വെള്ളം നമ്മൾ എങ്ങനെയാണ്, എന്ത് തരം വെള്ളമാണ് നിറക്കുന്നത്, അത് എത്ര നാൾ കൂടുമ്പം മാറ്റണമെന്ന് കൂടി ഒന്ന് പറയാം. വാട്ടർ ബെഡിൽ വെള്ളം സാധാരണ നമ്മൾ ഒരു തവണ നിറച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒരു 3 മാസം വരെ വെള്ളം മാറ്റേണ്ട ആവശ്യം തന്നെയില്ല. അതിൽ കൂടുതലാണ് എന്തെങ്കിലും സ്മെല്ലോ അല്ലെങ്കിൽ ഒരു ലീക്കിംഗ് പോലെ അങ്ങനെ ബെഡ് വരികയാണെങ്കിൽ മാത്രം അത് മാറ്റിയാൽ മതി. സാധാരണ നമ്മൾ വാട്ടർ ബെഡ് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, വാട്ടർ ബെഡ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സൂചിയോ കത്തിയോ ബ്ലേഡ് എന്തെങ്കിലും പറ്റുമ്പോഴത്തേനും അത് ഓട്ടായി പോണതാണ്. അപ്പോൾ നമ്മൾ കട്ടിലിൻ്റെ മേലെയാണെങ്കിലും നിലത്താണെങ്കിലും നമ്മൾ ആദ്യം തന്നെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മേലെ വേണം വാട്ടർ ബെഡ് വിരിക്കാനായിട്ട്. സാധാരണ വാട്ടർ ബെഡിന് 3 ഭാഗമായിട്ടാണുള്ളത്. ഇതൊരു വലിയ ഭാഗം, പിന്നെ അതിനുശേഷമുള്ള ഒരു ഭാഗം, പിന്നെ തല വയ്ക്കുന്ന ഒരു ഭാഗം. തല വയ്ക്കുന്ന ആ ഭാഗത്ത് നമ്മൾ എയറാണ് നിറയ്ക്കുന്നത്. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ തലയെല്ലാം ഇളക്കാൻ പറ്റുന്ന ഒരു രോഗിയാണെങ്കിൽ ഒരു തലയണ വെച്ചിട്ട് നമുക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. വാട്ടർ ബെഡിൻ്റെ ഈ ചെറിയ പാർട്ട് ആദ്യം ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ അടുത്ത പാർട്ടും കൂടെ വെള്ളം അതേ അളവിൽ ഫില്ല് ചെയ്യേണ്ടതാണ്. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കട്ടിയുള്ള പരിപരുത്തതല്ലാതെ കുറച്ച് കട്ടി തോന്നുന്ന ഷീറ്റാണ് നമ്മൾ വിരിക്കേണ്ടത്. അങ്ങനെ വിരിച്ചിട്ടില്ലെങ്കിൽ എന്ന് വെച്ചാൽ ആദ്യം തന്നെ വെള്ളം നിറച്ചൊരു കിടക്കയായതുകൊണ്ട് രോഗിക്ക് വല്ലാതെ തണുപ്പ് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത് ഡോക്ടറുടെയോ നഴ്സുമാരുടെയോ അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ മേഖലയിലെ പ്രവർത്തകരുടെയോ ഉത്തരവാദിത്തമാണ് എന്ന് ഒന്നും ആരും വിചാരിക്കേണ്ട. ഇത് അവനവൻ്റെ വീട്ടിൽ ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് പഠിച്ചിരിക്കുക, അറിഞ്ഞിരിക്കുക, അത് പ്രയോഗിക്കാനുള്ള പരിശീലനം ലഭിക്കുക, അത് പ്രയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഹോം കെയർ സിസ്റ്റം. 1996 മുതലാണ് കേരളത്തിൽ ഹോം കെയർ സിസ്റ്റം ആരംഭിച്ചത്. ആഴ്ചയിൽ 5 ദിവസങ്ങൾ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു നേഴ്സിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം ഈ രോഗിയുടെ വീട്ടിൽ ചെന്ന് പരിചരിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഹോം കെയർ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ഒരു രോഗിയെ പരിചരിക്കാനുള്ള ടീമിൻ്റെ കൂടെ നമുക്കൊരു രോഗിയുടെ വീട്ടിലേക്ക് പോവാം. നമ്മളിപ്പോൾ സുബൈർ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു സ്ഥിരീകരിക്കപ്പെട്ട ഒരു ക്യാൻസർ രോഗിയാണ്, ചികിത്സ എടുത്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ അതിൻ്റെ ശുശ്രൂഷ അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുട്ടിന്തായ വേദന വന്ന് ഇവിടെ മെഡിക്കൽ കോളേജിൽ വന്ന് കാണിച്ചു, ഒരു ബയോപ്സി ഒക്കെ എടുത്ത് നോക്കിയതിന് ശേഷം പിന്നെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു മുട്ടിന് താഴെ വെച്ച് കട്ട് ചെയ്തു, പിന്നെ 85 ഈ മുട്ട് വരെ എടുത്തു കളഞ്ഞതിന് ശേഷം വേദന സഹിക്കാതെ വന്നപ്പോഴാണ് ഇവിടെ അവിടെ ഓങ്കോളജി ഡോക്ടർമാർ ഇവിടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഒരു ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള വേദന സംഹാരികളൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ അവിടേക്ക് എഴുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഈ പെയിൻ ക്ലിനിക്കിൽ വരുന്നത്. അത് 94. എല്ലാവരുടെ അറിവിലേക്ക് പറയുകയാണ്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ക്യാൻസറിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട ബുള്ളറ്റിനുകളുണ്ട്, അവരുടെ പുസ്തകങ്ങൾ. അതിലെ ഒരു പ്രധാനപ്പെട്ട പുസ്തകത്തിൻ്റെ കവർ ചിത്രം, അതിൻ്റെ കവർ ഫീച്ചറായിട്ട് വന്നത്
സുബേർക്കയെ കുറിച്ചുള്ള ലേഖനവും ഫോട്ടോയുമാണ്. ഒരുപക്ഷെ ഇത് ലോകത്ത് തന്നെ മാതൃകയാണ്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ വളരെ എന്തോ ഗുരുതരമായ ഒരു അസുഖമാണ്, എല്ലാ ക്യാൻസർ രോഗികളും എത്രയും പെട്ടെന്ന് മരിക്കുകയേ മാർഗമുള്ളൂ എന്നൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അവർക്ക് സുബേർക്ക ഒരു മാതൃകയാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ 1200 mg മോർഫിൻ എന്ന ഇത് കഴിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണേ അല്ലെങ്കിൽ നീറ്റ് നടക്കുന്ന ആരുമില്ല. മോർഫിൻ എന്ന് പറയുന്ന മരുന്ന് മയക്കുമരുന്നാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതൊരു വേദന സംഹാരി കൂടിയാണ്. കൃത്യമായ അളവിൽ മരുന്ന് കഴിക്കുന്നത് അത് ഗുണം മാത്രമേ ചെയ്യുള്ളൂ എന്നതിൻ്റെ ഒരു തെളിവാണ് ഈ വ്യക്തി. അവിടുത്തെ ഏറ്റവും അധികം മോർഫിൻ കുടിക്കുന്ന ആളാണ്. 1200 mg ഒരു ദിവസം. എന്നിട്ടും വേദനയെ അതിജീവിച്ചുകൊണ്ട് ഓരോ ദിവസവും തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും അതുപോലെ തന്നെ തൻ്റെ ജീവിതം വഴി മറ്റ് രോഗികളുടെയും ഒക്കെ കാര്യങ്ങൾ നോക്കുകയും മാതൃകയാവുകയും ചെയ്യുന്ന ഈ ഒരു വ്യക്തി നമുക്കൊരു വലിയ ഉദാഹരണവും പാഠവുമാണ്. ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. അതെ അതെ, ഇത് ആക്ച്വലി സർക്കാർ സ്ഥലമാണ്. നമുക്ക് ഈ ആവശ്യത്തിന് വേണ്ടി ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാനും യൂസ് ചെയ്യാനുള്ള പെർമിഷനാണ്. ഭൂമി ഇപ്പോഴും സർക്കാരിൻ്റെ ഭൂമിയാണ്. ഇതിനൊരു സാന്ത്വന വനം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പ്രകൃതി അതേപോലെ തന്നെ. അതുകൊണ്ട് കൂടുതൽ മരങ്ങൾ നട്ടിട്ടുണ്ട് നമ്മൾ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഫോറസ്റ്റ് പ്രൊട്ടക്ഷൻ സ്റ്റാഫ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് അവരുടെയും സഹകരണത്തോടെ ധാരാളം എല്ലാ കൊല്ലം പുതിയ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. രോഗികൾക്ക് ഒരു കുറെ കൂടി പ്രകൃതിയുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകും. ഓപ്പൺ എയർ തിയേറ്റർ, അതെ, പിന്നെ മുകളിൽ ഇരിക്കാനും കാറ്റുകൊള്ളാനും ഒക്കെ ഉള്ള അവിടേക്ക് വീൽചെയർ പോകാനുള്ള വഴികളും ഒക്കെ ഉണ്ടാക്കി വന്നിട്ടുണ്ട്. ഒരു ഒരു കാരണം അടച്ച മുറികളിൽ കഴിയുന്ന രോഗികളാണ് പൊതുവെ. അവർ പുറംലോകത്തെത്തുമ്പോൾ അവർക്ക് ആകാശം കാണാനും മരങ്ങൾ കാണാനും ഒക്കെ തന്നെ ഒരു സൗകര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. പേഷ്യൻ്റെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ ഇതുമായി പങ്കെടുക്കുന്ന വോളണ്ടിയേഴ്സിനോ ഒക്കെ അവരുടെ ഇതുമായി കിട്ടുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി ഒന്ന്. നമ്മൾ സാധാരണഗതിയിൽ പാലിയേറ്റീവ് പരിചരണത്തിൽ നമ്മൾ കൊടുക്കുന്ന ചികിത്സ മരുന്നായാലും അത് ഹോം കെയറിസ്റ്റ് ആയാലും ഒക്കെ തന്നെ ഫ്രീ ആണ്. എന്നാൽ പോലും പല രോഗികൾക്കും പലപ്പോഴും നേരത്തെയുള്ള പണ്ടത്തെ ക്യാൻസർ ചികിത്സയുടെയോ മറ്റു ചികിത്സയുടെയോ സാമ്പത്തിക ഭാരവും വീട്ടിലെ ആൾക്കാർ ജോലി ചെയ്യാൻ പറ്റാത്തതൊക്കെ ആയിട്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഈ മരുന്ന് മാത്രം കൊടുത്തുകൊണ്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള വീടുകളിൽ ഫുഡ് കിറ്റ്, ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ പലപ്പോഴും ഇത്തരം ഒരു ചിലവ് വരുമ്പോൾ വീട്ടിൽ ഗൃഹനാഥന അസുഖമൊക്കെ വരുമ്പം ഏറ്റവും ആദ്യം മുടങ്ങുക കുട്ടികളുടെ പഠിത്തമാണ്. അപ്പോൾ നമ്മുടെ ഇത്തരം രോഗികളുടെ കുട്ടികളുടെ പഠിത്തം തുടരാനുള്ള സഹായം നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇതിൻ്റെ മൊത്തം പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികം ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. എങ്ങനെയാണ് ഇതിൻ്റെ സാമ്പത്തിക സ്വരൂപണം? അതിലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ജനകീയത നമ്മൾ നിലനിർത്തുന്നുണ്ട്. നമ്മുടെ പ്രധാന വരുമാനം നമ്മൾ ട്രാക്സ് വിലീവ് എന്ന് പറയുന്ന TWL എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. അതായത് ദിവസം 1 രൂപ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് ഇത്തരം രോഗികളെ സഹായിക്കാൻ സന്നദ്ധതയുള്ള വലിയൊരു വിഭാഗം ആൾക്കാരുടെ ഇപ്പോൾ ദിവസം 1 രൂപയായിട്ട് കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ ഒരു കൊല്ലത്തിൽ 1000 രൂപയായിട്ട് ആണ് കളക്ട് ചെയ്യുന്നത്. പക്ഷേ അത് ആ തുക എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന തുകയാണ്. അപ്പോൾ ഒരുപാട് ധനികരെ മാത്രം ആശ്രയിക്കേണ്ട ഒരു കാര്യമല്ല. അപ്പോൾ അത് ബിൽഡ് ചെയ്യാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പലപ്പോഴും ഈ ഫുഡ് കിറ്റ് ഒരു ഇത്ര അരി നമ്മൾ തരാമെന്നോ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ വീൽചെയർ തരാമെന്നോ ഒക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇല്ല, ഈ ലാൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാൻഡ് സർക്കാരിൻ്റെതാണ്. മെഡിക്കൽ കോളേജിൽ ഒരു ഔട്ട് പേഷ്യൻ ക്ലിനിക് നടത്താനുള്ള സൗകര്യം സർക്കാർ ചെയ്തു തന്നിട്ടുണ്ട്. ഔട്ട് പേഷ്യൻ ക്ലിനിക്കിലേക്കുള്ള ചില മരുന്നുകൾ സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാവാറുണ്ട്. പൊതുവിൽ സർക്കാരിനെ ആശ്രയിച്ചിട്ട് പോകുന്ന സംവിധാനമല്ല. ഈ ട്രെയിനിങ് പ്രോഗ്രാമുകളെ കുറിച്ച് കൂടി ഒന്ന്. 2 ലെവലിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുണ്ട്. 1 വളണ്ടിയർമാർക്കുള്ള സമയപ്രവർത്തകർക്ക് ഇക്കാര്യത്തിലുള്ള പരിശീലനവും പരിശീലകർക്കുള്ള പരിശീലനവും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രൊഫഷണൽസിന് ഡോക്ടർമാർക്കും നഴ്സുമാർക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാം, അതിനുള്ള നമ്മൾ ഇൻ്റർനാഷണൽ സെൻ്ററാണ്, WHO റെക്കഗ്നൈസ് സെൻ്ററാണ്. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഡോക്ടർമാരും നഴ്സുമാരും പാലിയേറ്റീവ് കെയർ പഠിക്കാൻ വേണ്ടി ഇവിടെ എത്തിപ്പെടാറുണ്ട്. വളരെ റെഗുലറായിട്ട് പരിശീലനം നടന്നു പോകുന്നുണ്ട്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് നമ്മൾ എത്ര സംസാരിച്ചാലും അത് അധികമല്ല. കാരണം അത് അത്രയും പ്രധാനപ്പെട്ട ഒരു സേവനമാണ് സമൂഹത്തിൽ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് ലളിതമായ ഭാഷയിൽ ഞങ്ങളോട് വിശദീകരിച്ചു തന്നതിന് MediaOne ഭാഗത്തു നിന്ന് ഡോക്ടറോട് നന്ദി പറയുകയാണ്. സങ്കടമില്ലാത്തവരായി, വേദനയില്ലാത്തവരായി ആരാണുള്ളത്? നമ്മൾ നമ്മുടെ മനസ്സിലെ സന്തോഷത്തിൻ്റെ ഒരു തരി കണ്ടെത്തുക. അത് നമ്മുടെ എല്ലാ സങ്കടത്തെയും വേദനയെയും അകറ്റും. വിശ്വവിഖ്യാത ഹാസ്യകാരനായ ചാർലി ചാപ്ലിൻ പറഞ്ഞിട്ടുണ്ട്,
ചിരിയാണ് എല്ലാ വേദനയ്ക്കുമുള്ള മരുന്ന് എന്ന്. സന്തോഷിക്കുക, മറ്റുള്ളവരെ സന്തോഷിക്കാൻ സഹായിക്കുക, സാന്ത്വനിപ്പിക്കുക, സ്നേഹിക്കുക. സ്റ്റെതസ്കോപ്പിൻ്റെ ഈ യാത്ര ഇന്ന് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം.